വെൽക്കം ടു അമൃത സുരമി. ഞാൻ ഡോക്ടർ സരിത പ്രേം. അപ്പോൾ ഇന്നത്തെ വിഷയം മുട്ടുവേദനയാണ്. നമുക്കറിയാം, മുട്ടുവേദന ഇന്ന് നിരവധി പേർ അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ്. പണ്ട് 50 വയസ്സിന് മുകളിൽ മാത്രം കണ്ടുവന്നിരുന്ന ഈ ഒരവസ്ഥ ഇന്ന് ചെറുപ്പക്കാരിൽ പോലും വളരെയധികം അലട്ടുന്ന ഒരു പ്രശ്നമാണ്. നമുക്കറിയാം, നമ്മൾ ഒരു വണ്ടി ഓടണമെങ്കിൽ പ്രധാനമായിട്ടും അതിൻ്റെ ചക്രങ്ങൾ ചലിക്കണം എന്നുള്ളതാണ്. ഈ ചക്രങ്ങൾ ചലിച്ചാണ് അത് അതിൻ്റെ ഡെസ്റ്റിനിയിലേക്ക് എത്തപ്പെടുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ ചക്രങ്ങളാണ് നമ്മുടെ കാലുകൾ. ഈ കാലുകളെ ശരിയായ രീതിയിൽ ചലിപ്പിക്കുക അല്ലെങ്കിൽ മടക്കാനോ ഒക്കെ സഹായിക്കുന്നത് നമ്മുടെ മുട്ടുകൾ അതിനിടയിൽ ഉള്ളതുകൊണ്ടാണ്. നമ്മുടെ തൊടയിലിൻ്റെ താഴ്ഭാഗത്ത്, അതോടൊപ്പം നമ്മുടെ കാലിൻ്റെ ഏറ്റവും മുട്ടിൻ്റെ താഴ്ഭാഗത്തുള്ള ഈ കാലിൻ്റെ ആ രണ്ട് എല്ലുകൾ ചേരുന്ന മുകൾ ഭാഗത്തും നടുവിലായിട്ട് ആണ് പട്ടേല എന്ന് പറഞ്ഞ ബോൺ, അതായത് മുട്ടിൻ്റെ ചിരട്ട എന്ന് പറയുന്ന ബോൺ ഉള്ളത്. അപ്പോൾ ഇത് ഈ നടുഭാഗത്തിനെയാണ് നമ്മൾ മുട്ട് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഈ പ്രവർത്തനങ്ങൾ, ഈ മുട്ടിൻ്റെ ശരിയായ പ്രവർത്തനങ്ങളെ സഹായിക്കുന്ന ടെൻഡോൺസ്, അതായത് പേശിയെയും ഈ എല്ലുകളെയും തമ്മിൽ ജോയിൻ ചെയ്യിപ്പിക്കുന്ന ബാൻഡാണ് ടെൻഡോൺസ്. ഇത് കൂടാതെ ലിഗമെൻറ്റ്സ്, അതായത് രണ്ട് എല്ലുകളെ തമ്മിൽ ജോയിൻ ചെയ്യിപ്പിക്കുന്ന ഒരു ബാൻഡ് ലൈക്ക് സ്ട്രക്ചറാണ് ലിഗമെൻറ്റ്സ്. ഇത് കൂടാതെ അതിൻ്റെ ചുറ്റുമുള്ള പേശികളും നരമ്പുകളും എല്ലാമാണ് ഈ മുട്ടിനെ ശരിയായ രീതിയിൽ പ്രവർത്തിപ്പിക്കാൻ സഹായിക്കുന്നത്. ഇതിനെ ശരിയായ രീതിയിൽ ഹോൾഡ് ചെയ്ത് ഇതിനിടയ്ക്ക് ഇടയിൽ തന്നെ നമ്മുടെ ഈ ജോയിൻറ്റിനിടയിൽ തന്നെ ഈ എൻജിൻ ഓയിൽ ഉള്ളതുപോലെ തന്നെ നമ്മുടെ ജോയിൻറ്റിനിടയിൽ ആ ലൂബ്രിക്കേഷൻ നിലനിർത്തുവാൻ വേണ്ടിയിട്ടാണ് സൈനോവിയൽ ഫ്ലൂയിഡ് അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇവയുടെ ആ സന്തുലിതാവസ്ഥ അല്ലെങ്കിൽ ഇവയുടെ ശരിയായ പ്രവർത്തനങ്ങളാണ് നമ്മുടെ കാലുകളെ നേരെ ചലിപ്പിക്കുന്നത്. മുട്ടുവേദനയ്ക്ക് നിരവധി കാരണങ്ങളുണ്ട്. നമുക്കറിയാം, ഇപ്പോഴത്തെ ജീവിത രീതി ഒരു പ്രധാനപ്പെട്ട ഒരു കാരണമാണ് അമിത ഭാരം. ജീവിതശൈലിയോട് വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരവസ്ഥയാണ് ഈ അമിത ഭാരം. നമ്മൾ വണ്ടി ഓടി ഓടി എങ്ങനെയാണോ ടയറ് തേയുന്നത്, അതേപോലെ ഈ അമിത ഭാരം വഹിച്ചു കൊണ്ടുപോകുന്ന ഈ മുട്ടുകൾ കുറേയാവുമ്പോൾ ഇത് തേയാൻ തുടങ്ങുന്നു. അതുകൊണ്ട് തന്നെ തേയ്മാനം വളരെ പ്രധാനപ്പെട്ട ഒരു കാരണമാണ്. മുട്ടുകളുടെ മുട്ടിൻ്റെ ആ ജോയിൻറ്റിനിടയിലുള്ള ഫ്ലൂയിഡ് കുറയുകയും ഈ കാർട്ടിലേജ് തമ്മിൽ ഈ ബോണുകൾ തമ്മിൽ ഉറഞ്ഞ് തേയുന്ന അവസ്ഥ, അങ്ങനെ ബോണിൻ്റെ ഡെൻസിറ്റി കുറയുന്നതായിട്ട് കണ്ടുവരുന്ന ഒരവസ്ഥ. ഇനി അടുത്തതായിട്ട് പറയാനാണെങ്കിൽ മുട്ടുകൾക്കുണ്ടാവുന്ന വീക്കം, അതായത് സന്ധിവാദം എന്ന് പറയുന്ന അവസ്ഥ, എന്തെങ്കിലും തരത്തിലുള്ള വാദസംബന്ധമായിട്ടുള്ള വീക്കങ്ങൾ, പ്രത്യേകിച്ചും റൂമറ്റോയ്ഡ് ആർത്രൈറ്റിസ് പോലുള്ള അസുഖങ്ങൾ, അതായത് ഓട്ടോ ഇമ്മ്യൂണായിട്ടുള്ള രോഗങ്ങളിൽ കണ്ടുവരുന്ന വീക്കങ്ങൾ അസഹ്യമായ മുട്ടുവേദനയിലേക്ക് നയിക്കുന്നതാണ്. ഇതുകൂടാതെ തേയ്മാനം കൊണ്ടുണ്ടാകുന്ന വീക്കം, അതായത് തേയ്മാനവാദം, ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്ന് പറയുന്ന ഒരവസ്ഥ. മറ്റൊന്ന് മുട്ടുകൾക്കുണ്ടാവുന്ന ക്ഷതങ്ങൾ. നമുക്കറിയാം, ഈ സ്പോർട്സ് ഇഞ്ചുറിയിൽ ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്യുന്ന ഒരു പാർട്ടാണ് മുട്ട്, ലിഗമെൻറ് ടിയർ എന്ന് പറയുന്ന അവസ്ഥ, അതായത് ഈ മുട്ടുകൾ ഈ രണ്ട് എല്ലുകളെ തമ്മിൽ ജോയിൻ്റ് ചെയ്യുന്ന ബാൻഡിലുണ്ടാവുന്ന ക്ഷതങ്ങൾ, ടെൻഡോണൈറ്റിസ് എന്ന് പറഞ്ഞ അവസ്ഥ, അല്ലെങ്കിൽ മുട്ടിൻ്റെ ചിരട്ടയിലുണ്ടാവുന്ന ഫ്രാക്ചർ, അതായത് ഒടിവുകൾ, പൊട്ടലുകൾ, സ്പ്രെയിൻ, പെട്ടെന്ന് സഡനായിട്ടുള്ള എന്തെങ്കിലും ആക്ഷൻ, അല്ലെങ്കിൽ ഒന്നുകിൽ നമ്മൾ വളരെ ഹൈറ്റിൽ നിന്ന് ചാടുന്ന ഒരവസ്ഥയിൽ, അല്ലെങ്കിൽ പെട്ടെന്ന് മുട്ടിനെ മൂവ് ചെയ്യുന്ന ഒരവസ്ഥയിൽ ഉണ്ടാകുന്ന സ്പ്രെയിൻ, ഉളുക്ക് എന്നൊക്കെ പറയുന്ന അവസ്ഥ. ഇനി മറ്റൊന്നെന്ന് പറഞ്ഞാൽ ഈ ഓസ്കുട്ട് സ്ലാറ്റേഴ്സ് ഡിസീസ് എന്ന് പറഞ്ഞ ഒരവസ്ഥ, ഈ വളരെ യങ് സ്റ്റേജിൽ തന്നെ എല്ലുകൾ വളരുന്ന ഒരവസ്ഥയിൽ കണ്ടുവരുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഈ മുട്ടിൻ്റെ താഴെയായിട്ട് അനുഭവപ്പെടുന്ന ഒരു വലിയ വീക്കം ആയിട്ട് കാണുന്നു ഈ ഓസ്കുട്ട് സ്ലാറ്റേഴ്സ് ഡിസീസ്. കൂടുതലും ഈ അമിതമായിട്ട് ഓടുന്നതൊക്കെ ആളുകളിൽ നോക്കിയാണ്, റണ്ണേഴ്സ് നീ എന്ന് പറഞ്ഞ ഒരു കണ്ടീഷൻ, അതായത് ഈ ഓടുന്ന ആളുകളിലാണ് കൂടുതലും ഈ ഒരു അവസ്ഥ, ഈ മുട്ടിന് ആയാസം അമിതമായിട്ട് കൊടുക്കുന്ന ആളുകളിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു സ്റ്റേജാണ് ഇത്. ഇനി അടുത്തതായിട്ട് പറയാനുള്ളത്, ഈ മുട്ടിൻ്റെ ഈ ഭാഗത്ത് എന്തെങ്കിലും തരത്തിലുള്ള ബാക്ടീരിയ അല്ലെങ്കിൽ വൈറസിൻ്റെ ഒരു ഇൻഫെക്ഷൻ മൂലം ഉണ്ടാവുന്ന വീക്കങ്ങൾ, തൊട്ട് നോക്കുമ്പോൾ ഉണ്ടാവുന്ന ചൂട്, അമിതമായ വേദന, തൊടുമ്പോൾ അനുഭവപ്പെടുന്ന അസഹ്യമായ വേദന, അതോടൊപ്പം ചെറിയൊരു ചൂടോടുകൂടി കാണുന്ന ഒരവസ്ഥ. ഇത് കൂടാതെ തന്നെ മറ്റൊന്ന് പറഞ്ഞാൽ, നമ്മളുടെ മുട്ടുകൾക്ക് അമിതമായുള്ള ആയാസം കൊണ്ട് മുട്ടുകളിൽ നിരന്തരമായിട്ട് അനുഭവപ്പെടുന്ന ഈ ലോക്കിംഗ് എന്ന് പറയുന്ന അവസ്ഥ, അല്ലെങ്കിൽ ഈ എന്തെങ്കിലും തരത്തിലുള്ള ക്ഷതങ്ങൾക്ക് അപ്പുറം എപ്പോഴും നിരന്തരമായിട്ട് ഈ ജോയിൻസ് ഡിസ്ലൊക്കേറ്റ് ആവുന്ന ഒരു കണ്ടീഷനിൽ അടിക്കടി നമ്മൾ ചെയ്യുന്ന ഓരോ ആക്ഷൻസിലും മുട്ട് ലോക്കാവുന്ന ഒരവസ്ഥ. ഇനി മറ്റൊന്ന്, ഈ ജോയിൻറ്റിൽ തന്നെ ഉണ്ടാവുന്ന ചില മുഴകൾ അല്ലെങ്കിൽ സിസ്റ്റുകൾ, ഇവയെല്ലാം മുട്ടുവേദനയുടെ കാരണങ്ങളാണ്. അപ്പോൾ ഈ മുട്ടുവേദന അനുഭവപ്പെടുമ്പോൾ ഈ പ്രാരംഭഘട്ടത്തിൽ തന്നെ നമ്മളതിനെ കണ്ടുപിടിക്കുകയാണെങ്കിൽ ശരിയായ രീതിയിൽ നമുക്ക് അതിനെ ചികിത്സിച്ച് മാറ്റാൻ പറ്റുന്നതാണ്.
മുട്ടുവേദനയെ കണ്ടുപിടിക്കാനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാൽ എക്സ്റേ, MRI, CT സ്കാൻ ഇവയെല്ലാം നമുക്ക് ഈ മുട്ടുവേദനയുടെ കാരണങ്ങൾ കണ്ടുപിടിക്കാനുള്ള ചില മെത്തേഡ്സാണ്. ഇതുകൂടാതെ ഇപ്പോൾ വാദസംബന്ധമായിട്ടുള്ള ചേഞ്ചസൊക്കെ ആണെങ്കിൽ നമുക്ക് ബ്ലഡ് ഇൻവെസ്റ്റിഗേഷൻ ഒരു ഇന്നെവിറ്റബിളായിട്ടുള്ള ഒരു ഇൻവെസ്റ്റിഗേറ്റിംഗ് മെത്തേഡാണ്. രക്തത്തിലൂടെ നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള വാദസംബന്ധമായ വീക്കമാണോ എന്നുള്ളത് കണ്ടുപിടിക്കാം. അങ്ങനെ നമുക്ക് ചികിത്സയിലേക്ക് പോകാവുന്നതാണ്. അപ്പോൾ ഇനി എന്തൊക്കെ കാര്യങ്ങളാണ് ഈ മുട്ടുവേദനയുള്ളവർ ഒഴിവാക്കേണ്ടത്? പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ആഹാരം കൃത്യമായി എടുക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ചും ധാരാളം ഒമേഗ 3 റിച്ച് ആയിട്ടുള്ള ഫുഡ്, അതായത് ഈ മീനുകൾ, മത്സ്യങ്ങൾ, നമുക്കറിയാം ചെറിയ മത്സ്യങ്ങൾ അല്ലെങ്കിൽ മത്തി, ചൂര, ഇതിലൊക്കെ ഒമേഗ 3 വളരെയധികം റിച്ചാണ്. അപ്പോൾ അത് അങ്ങനെയുള്ള മത്സ്യങ്ങൾ ധാരാളം എടുക്കുക. അമിതമായിട്ട് മധുരത്തിൻ്റെ ഉപയോഗം കുറയ്ക്കുക, കാരണം നമ്മുടെ ശരീരഭാരം നമ്മൾ മാനേജ് ചെയ്ത് നിർത്തുക എന്നുള്ളത് വളരെ അത്യാവശ്യമായ ഒരു കാര്യമാണ്. പിന്നെ പെട്ടെന്നുള്ള മൂവ്മെൻറ്റ്സ്, സഡൻ ജേർക്കി മൂവ്മെൻറ്റ്സ് നിങ്ങൾ മുട്ടിന് കൊടുക്കുന്നതിനെ ഒഴിവാക്കുക. പിന്നെ സ്പോർട്സ് ഇഞ്ചുറീസ് പോലുള്ള അവസ്ഥയിൽ മുട്ടിന് ഈ ഇഞ്ചുറിയിലേക്ക് പോവാതിരിക്കാൻ എന്തെങ്കിലും തരത്തിലുള്ള പ്രിക്കോഷൻ മാർഗങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും ക്യാപ്പ് യൂസ് ചെയ്യുക ഈ ഒരു ടൈമിൽ, ഇപ്പോൾ സഡനായിട്ടുണ്ടാകുന്ന ആ ഒരു ഇഞ്ചുറി അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ കാലുകൾ എപ്പോഴും നമ്മൾ കിടക്കുന്നതിന് മുമ്പ്, ഉറങ്ങുന്ന ആ സമയത്ത് മുട്ടുവേദനയുള്ള ആളുകൾക്ക് ഈ മുട്ടിനടിയിൽ തന്നെ തലയാണ ജസ്റ്റ് ഒന്ന് വെച്ചിട്ട് ചെറുതായിട്ട് മുട്ടുകളെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നത് ഒരു ചെറിയ എക്സസൈസ് പോലെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. മുട്ടുവേദനയും ഈ മുട്ടിനുണ്ടാകുന്ന തേയ്മാനം കൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും കുറയ്ക്കാൻ സഹായിക്കും. അതോടൊപ്പം തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് മറ്റുള്ള നിങ്ങൾ എടുക്കുന്ന ആഹാരത്തിലെ പോഷകാംശങ്ങൾ കൂടിയാണ്. ഈ ഒമേഗ 3 പോലെ തന്നെ നമ്മൾ ധാരാളം കാൽഷ്യവും മാഗ്നീഷ്യം ഒക്കെ റിച്ച് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് എടുക്കുക. വിറ്റാമിൻസും ഒക്കെ റിച്ച് ആയിട്ട്, പ്രത്യേകിച്ചും വിറ്റാമിൻ D3 ഒക്കെ അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ ധാരാളം എടുക്കുക. അത് പ്രത്യേകിച്ചും ഈ നട്ട്സിലാണെങ്കിലും മുട്ടയിലാണെങ്കിലും പാലുൽപ്പന്നങ്ങളിലൊക്കെ ഇവയുടെ കണ്ടൻസ് നമുക്ക് ലഭ്യമാണ്. അപ്പോൾ അതെല്ലാം ധാരാളമായിട്ട് എടുക്കുക എന്നുള്ളതാണ്. പിന്നെ ബെറീസ് പോലുള്ള ഫ്രൂട്ട്സ് ഐറ്റംസ്, പ്രത്യേകിച്ചും ബെറീസൊക്കെ വളരെയധികം റിച്ചാണ്. വിറ്റാമിൻ ഇ ആയാലും ആൻറ്റി ഓക്സിഡൻസ് എല്ലാം ധാരാളം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവയെല്ലാം ധാരാളമായിട്ട് ശീലിക്കുക എന്നുള്ളതാണ്. പിന്നെ ലീഫി വെജിറ്റബിൾസ് നമുക്കറിയാം, അതും കാൽഷ്യത്തിൻ്റെയും പ്രത്യേകിച്ചും മിനറൽസിൻ്റെയും ഒക്കെ ഒരു കലവറ തന്നെയാണ് ലീഫി ആയിട്ടുള്ള ഈ ഇലക്കറികൾ. അപ്പോൾ അവയെല്ലാം നിങ്ങളുടെ ഡയറ്റിൽ നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുക. ഗ്രെയിൻസ്, ഈ നമ്മുടെ ചെമ്പാവരി ആണെങ്കിലും ഈ ഗോതമ്പാണെങ്കിലും ഇവയൊക്കെ നിങ്ങളുടെ ഡയറ്റിൽ കൂടുതലായിട്ട് ഇൻക്ലൂഡ് ചെയ്യുക. ജങ്ക് ഫുഡ്സിനെ ഒഴിവാക്കുക, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇനി മറ്റൊന്നുള്ളത്, പ്രത്യേകിച്ച് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ ചികിത്സാ രീതി നിങ്ങൾ സെലക്ട് ചെയ്യുന്നതിലാണ്. ആയുർവേദത്തിന് വളരെയധികം ഫലപ്രദമായ ചികിത്സയാണ് മുട്ടുവേദനയ്ക്ക് ഉള്ളത്. മുട്ടുവേദന എന്ത് അവസ്ഥ ഉള്ളത്, എന്ത് കാരണം കൊണ്ടാണ് ഈ വേദന ഉണ്ടായതെന്ന് മനസ്സിലാക്കി തന്നെ അതിന് നമ്മൾ ചികിത്സകൾ നൽകുന്നതായിരിക്കും. ഉള്ളിൽ കഴിക്കാനുള്ള മരുന്നുകളാണെങ്കിലും അതോടൊപ്പം തന്നെ ധാരാളം മുട്ടിന് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ചികിത്സകൾ ആയുർവേദത്തിൽ ലഭ്യമാണ്. പ്രത്യേകിച്ചും പഞ്ചകർമ്മ ചികിത്സ. ഇപ്പം വേദനകൾ ശരീരത്ത് ഉണ്ടാകുന്നതിൻ്റെ ഒരു പ്രധാന കാരണം വാതാധിക്യം ആണെന്നാണ് ആയുർവേദ ശാസ്ത്രത്തിൻ്റെ ഒരു പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത്. അപ്പം ആ ഒരു ഘട്ടത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അപ്പോൾ ഈ വാതാധിക്യത്തിനെ കുറയ്ക്കുവാനുള്ള പഞ്ചകർമ്മ ചികിത്സയായ വസ്തി പോലുള്ള ചികിത്സകൾ നമ്മളിതിൽ അഡ്വൈസ് ചെയ്യാറുണ്ട്. അതുകൂടാതെ തന്നെ മുട്ടിന് മാത്രം നമ്മൾ മുട്ടിനുള്ള വീക്കവും ബുദ്ധിമുട്ടും ഒക്കെ കുറയ്ക്കാൻ വേണ്ടി മുട്ടിന് പുറമേ ചെയ്യുന്ന ജാനുവസ്യമുള്ള പ്രൊസീജിയേഴ്സ് നമ്മൾ ചെയ്യാറുണ്ട്. ഇതുകൂടാതെ തന്നെ മുട്ടിൻ്റെ ആ വീക്കവും ബുദ്ധിമുട്ടും കുറയ്ക്കാൻ വേണ്ടിയിട്ട് മരുന്നുകൾ അരച്ച് പുരട്ടി കവർ ചെയ്ത് കെട്ടി വെക്കുന്ന, അല്ലെങ്കിൽ ഇലയോടുകൂടി കവർ ചെയ്ത് കെട്ടി വെക്കുന്ന ചില ചികിത്സകൾ, പ്രത്യേക ചികിത്സ, വിശേഷ ചികിത്സകൾ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ചികിത്സകൾ നിങ്ങൾ പ്രാരംഭഘട്ടത്തിൽ അല്ലെങ്കിൽ മുട്ടുവേദന ഉള്ളപ്പോൾ നിങ്ങൾ ചെയ്യുക നോക്കുക. കാരണം വളരെയധികം ഫലപ്രദമായ ചികിത്സ, മറ്റൊരു പ്രൊസീജിയേഴ്സോ അല്ലെങ്കിൽ ഹെവി മെഡിസിൻസോ ഒന്നും തന്നെ ചെയ്യാതെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മുട്ടുകളെ സംരക്ഷിക്കാൻ കഴിയുന്നതാണ്. ഇതോടൊപ്പം തന്നെ ഞാൻ പറയുന്ന ഒരു ചെറിയ കാര്യം, പെട്ടെന്ന് മുട്ടിനുണ്ടാകുന്ന ഒരു സ്പ്രെയിൻ അല്ലെങ്കിൽ ഉളുക്കൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അല്ലെങ്കിൽ മുട്ടിന് ചെറിയ ചെറിയ വേദനകൾ കാണുമ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് എരിക്കിൻ്റെ ഇല നിങ്ങൾക്ക് ഒന്നിട്ട് തിളപ്പിച്ച വെള്ളം കൊണ്ട് ചെറുതായിട്ട് മുട്ടിനൊന്ന് ഒറ്റിക്കൊടുക്കുന്നത് വേദനയൊന്ന് കൺട്രോൾ ചെയ്യാൻ സഹായിക്കും. അതോടൊപ്പം തന്നെ നല്ല മുട്ടുവേദനയുള്ളവർക്ക് ഈ എരിക്കിൻ്റെ ഇല തന്നെ ചൂടാക്കി ഈ വേദനയുള്ള ഭാഗത്ത് വെക്കുന്നതും, അതായത് ഈ എരിക്കിൻ്റെ ഇല ഡയറക്റ്റായിട്ട് നമുക്കൊരു ചട്ടിയിൽ വെച്ച് ചൂടാക്കിയിട്ട് ഈ ഭാഗത്ത് ഒറ്റിക്കൊടുക്കുന്നതും വേദന ഒന്ന് കുറയ്ക്കാനായിട്ട് നിങ്ങൾക്ക് സഹായിക്കും. ഇതിന് പുറമെ ഞാൻ ഈ പറഞ്ഞ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടാണ് നിങ്ങൾക്ക് മുട്ടുവേദനയെങ്കിൽ തീർച്ചയായിട്ടും അതൊരു നല്ല ആയുർവേദ ഡോക്ടറുടെ ഗൈഡൻസ് തന്നെ നിങ്ങൾ അതിനൊരു ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടാൻ ഷെയർ ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ ഞങ്ങളുടെ വാട്സപ്പ് ലിങ്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുവഴി നിങ്ങൾക്ക് നമ്മുടെ
വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്ത ദിവസം പുതിയൊരു വീഡിയോയുമായി എത്തുന്നതായിരിക്കും.